അമ്മേ ശരണം, ദേവീ ശരണം, ആറ്റുകാൽ അമ്മയെ ശരണം. ചരിത്ര പ്രസിദ്ധമായ ആറ്റുകാൽ മഹോത്സവം നാളെ ആരംഭിക്കുകയാണ്. 2022 അതിപ്രസിദ്ധമായ മഹോത്സവം ആരംഭിക്കുകയാണ്. ഈ നാടും നാട്ടാരും എല്ലാം ആ ഉത്സവത്തിൻ്റെ വരവേൽക്കാനായി ഒരുങ്ങി കഴിഞ്ഞു. ക്ഷേത്രത്തിലും എല്ലാ ഒരുക്കങ്ങളും ആയിക്കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് കോവിഡിൻ്റെ യോഗം ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്. അതിൽ കുറേ നിയന്ത്രണങ്ങളെല്ലാം മാറ്റും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ ആന്റണി രാജു, ജി ആർ എമ്മിൽ മന്ത്രിമാരെല്ലാം അതിനു വേണ്ടി ഇതായിട്ട് അവർ താല്പര്യപ്പെട്ട് ഉത്സവം പൊങ്കാല നടത്തണം എന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. പക്ഷെ എങ്കിലും മന്ത്രിമാർ അവർക്കൊരു നിയമം ലംഘിച്ചൊരു കാര്യങ്ങൾക്കും പോകാൻ പറ്റുന്ന സംഭവമല്ല. എങ്കിലും അവർ മാക്സിമം ഇന്നിപ്പോൾ ഇന്ന് കോവിഡ് മാക്സിമം നമ്മളുള്ള കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് അത് കുറേ 2 ദിവസത്തിനകത്ത് നന്നായിട്ട് കുറയുമെന്നാണ് നമ്മൾ ദേവിയുടെ ഒരു നിയോഗം പോലെ കുറഞ്ഞു വരുന്നുള്ളൂ. നമ്മൾ നിശ്ചയിച്ചതുപോലെ തന്നെ പൊങ്കാല നടക്കും എന്നാണ് നമ്മളൊക്കെ വിശ്വാസം. എന്തായാലും കുറയുമെന്ന് തന്നെയാണ് വിശ്വാസം. അതുകൊണ്ടാണ് ട്രസ്റ്റ് തന്നെ പത്രസമ്മേളനം നടത്തി 200 പേർക്ക് പൊങ്കാല ഇടാമെന്ന് ഗവൺമെൻറ് പറഞ്ഞപ്പോഴും അത് വേണ്ട. ആരെ നിശ്ചയിക്കും? 200 പേരെന്ന് പറഞ്ഞാൽ ആരെ നിശ്ചയിക്കും? ആരെയും നിശ്ചയിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു VIP പൊങ്കാല ആറ്റുകാലിലില്ല. അങ്ങനെ ആരെങ്കിലും ഇപ്പം നമ്മൾ ക്ഷണിക്കുമ്പോൾ ഇങ്ങനെ 200 പേരെന്ന് പറയുമ്പോൾ പല റെക്കമെൻഡേഷനും പല കാര്യങ്ങളും അതിൽ വരും. അപ്പോൾ അതിനനുസരിച്ച് ട്രസ്റ്റിന് എല്ലാവരെയും കാര്യങ്ങൾ നോക്കണം എന്നുള്ളതുകൊണ്ട് അവരത് വേണ്ടെന്ന് വെച്ച് നമ്മളെ ഒരു പൊങ്കാല നമ്മളെ പണ്ടാരടുപ്പിലെ പൊങ്കാല മാത്രമായിട്ട് അവർ നിശ്ചയിച്ചു. പക്ഷേ എങ്കിലും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോവിഡിൻ്റെ വ്യാപനം കുറഞ്ഞ് നിയമങ്ങൾ മാറി 1-2 ദിവസത്തിനകത്ത് വരികയാണെങ്കിൽ നമ്മൾ ആശിച്ചതുപോലെ അമ്മയുടെ പൊങ്കാല ലോകമെങ്ങും അറിയത്തക്ക രീതിയിലുള്ള പൊങ്കാല നടക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഉള്ള വിശ്വാസം. പക്ഷേ നമുക്ക് കലം ഇനി ഉണ്ടായിക്കൊണ്ട് വരാൻ പറ്റുമെന്ന ഒരു സാഹചര്യമല്ല, സമയമില്ല. ഇനി അവർ കലം ഉണ്ടാക്കണമെങ്കിൽ തന്നെ 2-3 ആഴ്ച അവർക്ക് വേണ്ടി വരും. എത്രയും ഇതെല്ലാം സംഘടിച്ച് കൊണ്ടുവന്ന് ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഇനി ഒരു വരാനുള്ളൂ. പൊങ്കാല നിശ്ചയിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നമ്മൾ കലത്തിൽ പൊങ്കാല ഇടണമെന്നാണ് ദേവിയുടെ ഒരു ഇത്. നമ്മൾ മൺകല പൊങ്കാല എന്നാണ് മെയിൻ ദേവിക്ക് പറയുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർഷം എങ്ങനെയെങ്കിലും ഉള്ള പാത്രങ്ങളിലും പുതിയ പാത്രങ്ങളോ എല്ലാം നമുക്ക് വാങ്ങിച്ച് പൊങ്കാല ദേവിക്ക് ഇടാം എന്നുള്ള ഒരു സാഹചര്യത്തിലോട്ട് വരും. പക്ഷെ പൊങ്കാല ഉണ്ടെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവർ എങ്ങനെയെങ്കിലും തമിഴ്നാട്ടിലുള്ള കലങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്നാണ് കലങ്ങൾ കൂടുതലും വരുന്നത്. അത് വരുമെന്ന് തന്നെയാണ് നമ്മളെ ഒരു വിശ്വാസം. അതുകൊണ്ട് പൊങ്കാല എന്തായാലും നമ്മളെ ശുഭാപ്തി വിശ്വാസമുണ്ട്. പൊങ്കാല നടക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മളെ വിശ്വാസം. 2-3 ദിവസത്തിനകത്ത് അതിനുള്ള ഗവൺമെന്റിന്റെ ഒരു അറിയിപ്പ് വന്നു കഴിഞ്ഞാൽ അവരെല്ലാവരും ഇത് ഒരു ഇതായിട്ട് നിൽക്കുകയാണ്, പൊങ്കാല നടത്തണമെന്നുള്ളതിലാണ്. അതുകൊണ്ട് അത് നടക്കുമെന്ന് തന്നെയാണ് നമ്മളെ വിശ്വാസം. അതുപോലെ പുറത്തു കാര്യങ്ങളിപ്പോൾ ഉണ്ട്. കുത്തിയോട്ടം എന്തായാലും ഇനി നിർത്താൻ പറ്റില്ല. കാര്യം ഇതിൻ്റെ 12-11 വയസ്സിന് താഴെയുള്ളതാണ് കുത്തിയോട്ടം. അതുപോലെ തന്നെയാണ് താലപ്പൊലിയും. താലപ്പൊലി 10 വയസ്സ് വരെ പെൺകുട്ടിക്കുള്ളൂ. അതിനുശേഷമുള്ള താലപ്പൊലി പറ്റില്ല. താലപ്പൊലി അതിനകത്ത് നടക്കും. ഇതൊക്കെ പ്രശ്നങ്ങൾ തീർന്ന താലപ്പൊലിയാണ്. പക്ഷെ കുത്തിയോട്ടം എന്തായാലും ഇനി ക്ഷേത്രത്തിൽ നടക്കാനുള്ള സാഹചര്യം ഇല്ല. അതിനുള്ള സമയം കഴിഞ്ഞു പോയി. 3-ാം ഉത്സവത്തിനാണ് നമ്മൾ സാധാരണ കുത്തിയോട്ടം നിർത്തുന്നത്. ഇനിയിപ്പോൾ 4-1 ഇനി വിദേശശേഷം കഴിഞ്ഞ് കുത്തിയോട്ടം നിർത്താനുള്ള സമയമില്ല. അതിന് കുത്തിയോട്ടം അമ്മവട്ടമായിട്ട് മാത്രം ക്രമീകരിക്കും. ബാക്കി ഉള്ള പുറത്തെഴുന്നള്ളത്തിന് ക്ഷേത്രത്തിൽ നിന്ന് അറിയിച്ചിട്ടുള്ള പോലെ ഹാരം ദേവിക്ക് ഇടാൻ പാടില്ല, എടുക്കൂല. പുഷ്പ അഭിഷേകങ്ങൾ ആരും ചെയ്യാൻ പാടില്ല, അത് നടക്കൂല. പൂ കൊണ്ടുള്ള അതുപോലെ സാരി നേരിയതൊന്നും ദേവിക്ക് തിളമ്പിൽ ചാർത്താൻ ഉള്ള അനുവാദമില്ല, പ്രോട്ടോകോൾ അനുസരിച്ചില്ല. പക്ഷെ തട്ടം നമുക്ക് നേദിക്കാം. എല്ലാ സ്ഥലങ്ങളിലും തട്ടം നേദിക്കാം. പോയിട്ട് തട്ടം നേദിക്കും. ബാക്കിയുള്ള ഇത് വെച്ചിട്ട് പൂ കൊണ്ടുള്ള ഒരു സംഭവം ദേവി ക്ഷേത്രത്തിൽ നിന്ന് അവർ സ്വീകരിക്കില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ജനങ്ങൾ ഈ വർഷം സഹകരിക്കണം എന്നാണ് ക്ഷേത്രം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ബാക്കിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും കലാപരിപാടികളുണ്ട്. പക്ഷേ വലിയ പരിപാടികളില്ല. വലിയ പരിപാടികളില്ലെങ്കിലും മെയിൻ 3 സ്റ്റേജുണ്ട്. 3 സ്റ്റേജിലും പ്രോഗ്രാമുണ്ട്. ക്ഷേത്ര കലകളാണ് കൂടുതലും. ഡാൻസും ഭക്തിഗാനമേള അങ്ങനെയുള്ള പരിപാടികളുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഉദ്ഘാടനം മോഹൻലാൽ, നമ്മളെ മോഹൻലാലിനായിരുന്നു ഈ വർഷം അംബ പുരസ്കാരം കൊടുക്കാൻ നിശ്ചയിച്ചിരുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വരാൻ ഈ അദ്ദേഹം എന്നുള്ള കാര്യം അറിയാമല്ലോ. നമ്മളെ ജനങ്ങൾക്കുള്ളും ജനങ്ങൾ അത്രയ്ക്ക് നമ്മൾ പിടിച്ചാൽ നിയന്ത്രിക്കാത്ത രീതിയിലുള്ള ആൾക്കാർ വരും. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിനും കൂടെ ഒരു ഇത് പ്രശ്നം ഉണ്ടാവണ്ടെന്നുള്ളതിൽ അദ്ദേഹം തന്നെയാണ് അത് മാറ്റി വെച്ചത്. അതുകൊണ്ട് അംബ പുരസ്കാരം ഇത്തവണ ക്ഷേത്രം നൽകുന്നില്ല.
അത് ഇനി ഒരു അവസരത്തിൽ ഈ നാളയിൽ എപ്പോഴെങ്കിലും ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ചില പ്രോഗ്രാമിൽ അത് സമ്മാനിക്കും. ക്ഷേത്ര കലാപരിപാടികളുടെ ഉദ്ഘാടനവും ബാക്കി കാര്യങ്ങളൊക്കെ നാളെ നടക്കും വൈകുന്നേരം. അതേപോലെ ബാക്കി ഒരുക്കങ്ങളെന്ന് വെച്ചാൽ ബാക്കി എല്ലാം ഈ പൊങ്കാലയായിട്ട്, പക്ഷെ പൊങ്കാലില്ലെങ്കിലും പൊങ്കാല നടന്നാൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. എല്ലാം വെള്ളത്തിൻ്റെ കാര്യങ്ങളും അതുപോലെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മുന്നൊരുക്കങ്ങളെല്ലാം എല്ലാം കഴിഞ്ഞു. ഇന്നിപ്പം നാളെ ഇന്നിപ്പം ഉത്സവം തുടങ്ങുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള പൂജകളും കാര്യങ്ങളും ക്ഷേത്രത്തിൽ നടക്കുകയാണ്. ബിംബശുദ്ധി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കും. നാളെ രാവിലെ 10:50 അമ്മയെ കാപ്പ് കെട്ടി കുടിയിരുത്തും. അതോടുകൂടി ഉത്സവം ആരംഭിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു ഓണം. കേരളത്തിലെ നമുക്ക് ഓണം ഇല്ല. നമുക്കുള്ള ഓണം എന്ന് പറഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാലയാണ്. ആ ഉൾനാട് നാട്ടുകാരെല്ലാം ഉണർന്നു കഴിഞ്ഞ് എല്ലാ സ്ഥലങ്ങളിലും സംഘടനകളൊക്കെ ലൈറ്റുകളും മറ്റ് കാര്യങ്ങളൊക്കെ റോഡിലെ ആൾക്കാർ വന്നാൽ സ്വീകരിക്കാനുള്ള ലൈറ്റുകളും ബാക്കി കാര്യങ്ങളെല്ലാം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒരു ഉത്സവ അന്തരീക്ഷം നമ്മളെ ഈ സ്ഥലങ്ങളിലായി കഴിഞ്ഞു. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടക്കുകയാണ്. ഞാൻ പൊന്നൂർ മുന്നു ഓഡിയൻസിൻ്റെ പേരിന് 25 വർഷമായി ആറ്റുകാലമ്മയുടെ ഭക്തിഗാനങ്ങൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ദൃശ്യം യൂട്യൂബ് ചാനൽ നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ദൃശ്യം യൂട്യൂബ് ചാനലും തന്നെ നിങ്ങൾ അതിൽ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ആറ്റുകാലമ്മയുടെ നിരവധി ഗാനങ്ങൾ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ ഗാനം നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് വൈകുന്നേരം 5 മണിക്ക് ശ്രീ രവിശങ്കർ പാടി, രാജീവ് ആലിങ്കൽ എഴുതിയ, ശ്രീ ആർ സോമശേരൻ സാർ സംഗീതം നൽകിയ ഗാനം നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇനി ഒരു പാട്ടും കൂടെ വരാനുണ്ട്. 5 ഉത്സവ ദിവസം ഇനി ഒരു പാട്ടും കൂടെ നമ്മൾ ദേവിക്ക് വേണ്ടി സമർപ്പിക്കും. നിരവധി ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാം കണ്ട് ആ പാട്ട് എന്നെ മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ജനങ്ങളിലോട്ട് കൂടുതൽ അമ്മയുടെ ആ പാട്ട് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.